എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ശബരിമല യാത്രയ്ക്കുള്ള കെട്ടുനിറയ്ക്കൽ എങ്ങനെ എന്നൊരു വിഷയത്തെ പറ്റിയാണ് ഈ വീഡിയോ. ശബരിമലയിലെ 18-ാം പടി ചവിട്ടുന്നത് പോലെ പ്രധാനമാണ് കെട്ടുനിറയ്ക്കുന്നതും. ഇരുമുടി കെട്ടിനുള്ള പ്രാധാന്യം വളരെ ഏറെ ആണ്. പഴയ കാലത്ത് സന്നിധാനത്തിലേക്കുള്ള യാത്ര അത്യധികം ദുർഘടം നിറഞ്ഞതായിരുന്നു. വനത്തിലൂടെ ആയിരുന്നു യാത്ര. ഒരു സഹായവും അന്നുണ്ടായിരുന്നില്ല. യാത്രക്കിടയിൽ രാത്രികാലത്ത് ചില ഇടങ്ങളിൽ തങ്ങേണ്ടതായി വരും. ഇരുമുടി, കറുപ്പ് കച്ച, നെയ്യ്, കർപ്പൂരം, സാമ്പ്രാണി, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, അവിൽ, മലർ, ഉണക്കമുന്തിരി, കൽക്കണ്ടം, അരി, നെയ്ത്തേങ്ങയ്ക്കും 18-ാം പടിക്കൽ അടിക്കാനും നാളികേരം, വെട്ടില, പാക്ക്, നാണയം, വെള്ളത്തോർത്ത്, ബെഡ്ഷീറ്റ്, പപ്പടം, കോർക്ക്, ചരട് എന്നിവയാണ് കെട്ടുനിറയ്ക്കാൻ വേണ്ടത്. ഇരുമുടിക്കെട്ടിന് രണ്ട് ഭാഗമുണ്ട്, മുൻകെട്ടും പിൻകെട്ടും. മുൻകെട്ട്: മുൻകെട്ടിൽ ഭഗവാന് അഭിഷേകത്തിനുള്ള നെയ്യ് നിറച്ച തേങ്ങയും അവിൽ, മലർ, അരി, കർപ്പൂരം, കാണിക്ക, വഴിപാട് സാധനങ്ങൾ, പനിനീര് എന്നിവയും നിറയ്ക്കുന്നു. മാളികപ്പുറത്ത് നേർച്ചയ്ക്കുള്ള മഞ്ഞൾപ്പൊടി, കർപ്പൂരം, പട്ട്, മലർ എന്നിവയും മുൻകെട്ടിലാണ് നിറയ്ക്കുന്നത്. സാന്നിധ്യം കെട്ടിലേക്ക് ആവാഹിക്കുന്നതായി സങ്കല്പിച്ച് മുൻകെട്ടിൽ വെക്കണം. പിന്നീട് ഭക്തിപൂർവ്വം 3 പ്രാവശ്യം കൈ നിറയെ അരി വാരി മുൻകെട്ടിൽ ഇടണം. അടുത്തതായി വേണം നെയ്ത്തേങ്ങ വയ്ക്കാൻ. തുടർന്ന് മറ്റു വഴിപാട് സാധനങ്ങൾ മുൻകെട്ടിൽ വെക്കണം. മാളികപ്പുറത്തും നാഗരാജാവിനും നാഗയക്ഷിക്കും മഞ്ഞൾപ്പൊടി. പക്ഷേ ഇത് അവിടെ വിതരരുത്, ഇത് അവിടെ വിതരാൻ പാടുള്ളതല്ല. അടുത്തത്, മണിമണ്ഡപത്തിലേക്ക് ഭസ്മം, ഇതും അവിടെ വിതരാൻ പാടില്ല. അവിൽ, മലർ, കൽക്കണ്ടം, മുന്തിരി, വറുത്ത അരിപ്പൊടി എന്നിവ കടുത്ത സ്വാമിക്കുള്ള വഴിപാടാണ്. പുകയില കർപ്പുസ്വാമിക്കും കുരുമുളക് വാവരുസ്വാമിക്കും സമർപ്പിക്കണം. ഉണക്കലരി, ഉണ്ട ശർക്കര, കദളിപ്പഴം എന്നിവ അയ്യപ്പസ്വാമിക്ക് നിവേദ്യം ഉണ്ടാക്കാനാണ്. ഏറ്റവും പ്രധാനം നെയ്യ് അഭിഷേകമാണ്. വഴിപാട് നെയ്യ് ഔഷധം പോലെ മാത്രം ഉപയോഗിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യും. അഭിഷേക ശിഷ്ട നെയ്യ് ദുരുപയോഗം ചെയ്യരുത്. അതായത് അഭിഷേകം ചെയ്ത് കിട്ടുന്ന നെയ്യ് നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. ഇത് അപരാധത്തെ വിളിച്ചു വരുത്തുന്നതാണ്. അഭിഷേകം ചെയ്ത നെയ്യ് വീണ്ടും ചൂടാക്കി പാചക ആവശ്യത്തിന് ഉപയോഗിക്കുന്നതും വിളക്ക് കത്തിക്കാൻ എടുക്കുന്നതും പാപമാണ് എന്നാണ് വിശ്വാസം. മുമ്പിലുള്ള അറ തിരിച്ചറിയുന്നതിനായി ഓം എന്ന അടയാളവും രേഖപ്പെടുത്തുന്നു. പിൻകെട്ട്: പഴയ കാലത്ത് പിറകിലുള്ള അറയിൽ തീർത്ഥാടകനുള്ള ആഹാരദ്രവ്യങ്ങൾ നിറച്ചിരിക്കുന്നു. കൂടാതെ ഒന്നിലേറെ നാളികേരങ്ങളും കുത്തരിയുമാണ് ഇതിൽ നിറയ്ക്കുന്നത്. പമ്പാഗണപതി, 18-ാം പടി എന്നിവിടങ്ങളിൽ തേങ്ങ അടിക്കുന്നതിനും മാളികപ്പുറത്ത് തേങ്ങ ഉരുട്ടുന്നതിനുമാണ് ഒന്നിലേറെ തേങ്ങകൾ പിൻകെട്ടിൽ നിറയ്ക്കുന്നത്. രാത്രികാലങ്ങളിൽ ഇടത്താവളങ്ങളിൽ ഉപയോഗിക്കുവാനുള്ള പുതപ്പും വിരിപ്പും നന്നായി മടക്കി തലയിൽ വെച്ചു അതിനു മുകളിലാണ് ഇരുമുടി വയ്ക്കുന്നത്. ഇരുമുടിക്കെട്ട് ശിരസിൽ ഇല്ലാതെ 18-ാം പടി ചവിട്ടുവാൻ ഒരു ഭക്തനും അനുവാദമില്ല. പന്തള രാജ കുടുംബ അംഗങ്ങൾക്ക് മാത്രമേ അതിന് അനുവാദമുള്ളൂ. ആദ്യം വെട്ടില, അടയ്ക്ക, നാണയം എന്നിവ ഒന്നിച്ച് ചേർത്ത് പിടിച്ച് പരമശിവനെ ധ്യാനിച്ച് അയ്യപ്പൻ്റെ സാന്നിധ്യം കെട്ടിലേക്ക് ആവാഹിക്കുന്നതായി സങ്കല്പിച്ച് മുൻകെട്ടിൽ വെക്കണം. പിന്നീട് ഭക്തിപൂർവ്വം 3 പ്രാവശ്യം കൈ നിറയെ അരി വാരി മുൻകെട്ടിൽ ഇടണം. അടുത്തതായി വേണം നെയ്ത്തേങ്ങ വയ്ക്കാൻ. തുടർന്ന് മറ്റു വഴിപാട് സാധനങ്ങൾ മുൻകെട്ടിൽ വെക്കണം. മാളികപ്പുറത്തും നാഗരാജാവിനും നാഗയക്ഷിക്കും മഞ്ഞൾപ്പൊടി. പക്ഷേ ഇത് അവിടെ വിതരാൻ പാടുള്ളതല്ല. അടുത്തത്,
മണിമണ്ഡപത്തിലേക്ക് ഭസ്മം. ഇതും അവിടെ വിതരാൻ പാടില്ല. അവിൽ മലർ, കൽക്കണ്ടം, മുന്തിരി, വറുത്ത അരിപ്പൊടി എന്നിവ കടുത്ത സ്വാമിക്കുള്ള വഴിപാടാണ്. പുകയില കർപ്പുസ്വാമിക്കും കുരുമുളക് വാവരുസ്വാമിക്കും സമർപ്പിക്കണം. ഉണക്കലരി, ഉണ്ട ശർക്കര, കദളിപ്പഴം എന്നിവ അയ്യപ്പസ്വാമിക്ക് നിവേദ്യം ഉണ്ടാക്കാനാണ്. ഏറ്റവും പ്രധാനം നെയ്യ് അഭിഷേകമാണ്. വഴിപാട് നെയ്യ് ഔഷധം പോലെ മാത്രം ഉപയോഗിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യും. അഭിഷേക ശിഷ്ട നെയ്യ് ദുരുപയോഗം ചെയ്യരുത്. അതായത് അഭിഷേകം ചെയ്ത് കിട്ടുന്ന നെയ്യ് നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. ഇത് അപരാധത്തെ വിളിച്ചു വരുത്തുന്നതാണ്. അഭിഷേകം ചെയ്ത നെയ്യ് വീണ്ടും ചൂടാക്കി പാചക ആവശ്യത്തിന് ഉപയോഗിക്കുന്നതും വിളക്ക് കത്തിക്കാൻ എടുക്കുന്നതും പാപമാണ് എന്നാണ് വിശ്വാസം. മുമ്പിലുള്ള അറ തിരിച്ചറിയുന്നതിനായി ഓം എന്ന് അടയാളവും രേഖപ്പെടുത്തുന്നു. പിൻകെട്ട്: പഴയകാലത്ത് പിറകിലുള്ള അറയിൽ തീർത്ഥാടകനുള്ള ആഹാരദ്രവ്യങ്ങൾ നിറച്ചിരിക്കുന്നു. കൂടാതെ ഒന്നിലേറെ നാളികേരങ്ങളും ഉത്തരിയുമാണ് ഇതിൽ നിറയ്ക്കുന്നത്. പമ്പാഗണപതി, പതിനെട്ടാം പടി എന്നിവിടങ്ങളിൽ തേങ്ങ അടിക്കുന്നതിനും മാളികപ്പുറത്ത് തേങ്ങ ഉരുട്ടുന്നതിനുമാണ് ഒന്നിലേറെ തേങ്ങകൾ പിൻകെട്ടിൽ നിറയ്ക്കുന്നത്. രാത്രികാലങ്ങളിൽ ഇടത്താവളങ്ങളിൽ ഉപയോഗിക്കുവാനുള്ള പുതപ്പും ഇരിപ്പും നന്നായി മടക്കി തലയിൽ വെച്ചു അതിനു മുകളിലാണ് ഇരുമുടി വയ്ക്കുന്നത്. ഇരുമുടിക്കെട്ട് ശിരസിൽ ഇല്ലാതെ പതിനെട്ടാം പടി ചവിട്ടുവാൻ ഒരു ഭക്തനും അനുവാദമില്ല. പന്തള രാജ കുടുംബ അംഗങ്ങൾക്ക് മാത്രമേ അതിന് അനുവാദമുള്ളൂ. ശബരിമല യാത്രയ്ക്ക് മുമ്പ് ക്ഷേത്രത്തിൽ വെച്ചോ പൂജാമുറിയിൽ വെച്ചോ ഗുരുസ്വാമിയുടെ സാന്നിധ്യത്തിൽ വെച്ചോ ഇരുമുടി ശരണ മന്ത്ര ആഘോഷത്തോടുകൂടി ഭക്തിപൂർവം കെട്ട് നിറയ്ക്കുക. ഇരുമുടി ശിരസിൽ ആണ് വഹിക്കേണ്ടത്. ഇത് എൻ്റെ ചെറിയ ഒരു അറിവാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തത്വമസി.